മോർണിംഗ്. എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. ഞാനിപ്പോൾ ഇന്ന് വിനായകർക്ക് പൂജയ്ക്ക് കുഴക്കട്ട, മധുരക്കുഴക്കട്ട, അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചു, പിഞ്ച് ഉപ്പ് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അരി ഇട്ടിട്ട് കട്ടാതെ എടുക്കാം. അരിപ്പൊടി ഇട്ടിട്ട് കട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശർക്കര പാവിനുള്ള ഇത് വെച്ചു, അതിൻ്റെ ഉള്ളിൽ വെക്കണ്ടേ മധുരക്കുഴക്കട്ടയുടെ. ഇനി ഏലക്കായും കൂടി അതിൻ്റെ കൂടി ഇട്ടാൽ മതി, എന്നാൽ രണ്ടും ആവും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഉള്ളിൽ വെക്കാനുള്ള കൂട്ട്.